ഒരു വ്ളോഗ് എടുക്കാനുള്ള മൈൻഡൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ കോളേജിൽ നിന്നപ്പോഴാണ് ഫോണിലൊരു കോൾ വരുന്നത്. DTDCന്ന് ഒരു കൊറിയറുണ്ട് മണ്ണാർക്കാട്, അതായത് പാലക്കാട് നിന്നാണ് കൊറിയർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കോളേജിൽ നിൽക്കുകയാണെന്ന്, ശനിയാഴ്ച എനിക്ക് കോളേജിൽ ക്ലാസ് ഉണ്ട്. ഇനി ഞാൻ പോയി ആ കൊറിയർ വാങ്ങിക്കട്ടെ, എന്താണെന്ന് നോക്കാം. അതെ, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഗിഫ്റ്റ് എവിടെ നിന്നാണെന്ന് അറിയണ്ടേ? പാലക്കാട് നിന്നും. നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാമായിരിക്കും, യൂട്യൂബിലെ N3 എൻ്റർടൈൻമെൻറ്റ് എന്ന നാഗകന്യകയുടെ റിവ്യൂ ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു ചാനൽ. ആ ചാനലിൻ്റെ ഓണർ എൻ്റെ ഫ്രണ്ടാണ്, വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റാണിത്. അപ്പോൾ എന്നോട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് വരുമ്പോൾ കാണാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗിഫ്റ്റ് അയക്കാനാണെന്നുള്ള കാര്യം ഞാൻ ഇന്നലെ രാത്രിയാണ് അറിയുന്നത്. നാളെ നിനക്ക് ഗിഫ്റ്റ് വരുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം തന്നെ അറിയുന്നതാണ്. ഞാൻ കോളേജിൽ നിന്നപ്പോൾ എനിക്ക് കോൾ വരുന്ന ഫോണിൽ DTDC എന്നാണ് നിങ്ങൾക്ക് കൊറിയർ വന്നിട്ടുണ്ടെന്ന്. പിന്നെ കോളേജ് കഴിഞ്ഞ് ഒരു സമാധാനമില്ല കൊറിയർ വന്നതെന്നൊക്കെ അറിയുമ്പോഴേ. അങ്ങനെ ഞാൻ പോയിട്ട് ആദ്യം ഞാൻ അവരോട് ചോദിച്ചത് പൈസ വല്ലതും തരണോ അങ്ങോട്ട്, കാരണം ആകെ വലഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫുൾ പേയ്മെൻ്റ് ഒക്കെ സെറ്റിൽഡാണ്, ക്യാഷ് ഒന്നും തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് സൈൻ ഇൻ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ വന്നതിന് ശേഷം 3ാമത്തെയോ 4ാമത്തെയോ ഗിഫ്റ്റാണ് അയക്കുന്നത്. അപ്പോൾ എനിക്ക് യൂട്യൂബിലൂടെ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് നേരിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്താണ് അയച്ചതെന്ന് പറയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനേക്കാളും വലിയ കോമഡി, ഇതെനിക്ക് അയച്ചിരിക്കുന്ന ഒരു പാനിൻ്റെ ഒരു കാർഡ്ബോർഡിലാണ്. അപ്പോൾ ഈ പാൻ കൊണ്ട് ഞാൻ വീട്ടിൽ കയറിയിട്ട് ഞാൻ ഉമ്മ അടുത്ത് പറഞ്ഞു, ഉമ്മ അതെ എനിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ചോദിക്കണം, ഇത് തവയായിരിക്കും, ഇത് ദോഷത്തവയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇത് അതിലാണ് അയച്ചതാ നോക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് പൊട്ടിക്കാൻ പോവാണ്. ഈ ഗിഫ്റ്റ് പൊതിയാൻ ഒരുപാട് നേരം എന്തായാലും എടുത്തിട്ടുണ്ടാവും, പക്ഷേ ഇത് പൊട്ടിക്കാൻ അതിൻ്റെ ഒരു അംശം സമയം പോലും വേണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഐശ്വര്യമായിട്ട് പൊട്ടിക്കട്ടെ, നോക്കട്ടെ എന്താണ്. എനിക്ക് ഒരു ഐഡിയയും തന്നില്ല കേട്ടോ, എന്താ അയച്ചതെന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് ഒരു ഐഡിയ എനിക്ക് ഇന്ന സാധനമാണ് അയച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എന്താണെന്ന് ഞാൻ നോക്കി തന്നെ ഇന്ന് അറിയാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം. രണ്ട് വശവും പൊട്ടിച്ച്, ഈ കാർഡ്ബോർഡ് പോലും ഞാൻ കളയാറില്ല സാധാരണ എനിക്ക് ഗിഫ്റ്റ് വരുന്നത്. എനിക്ക് ഒരു 1 ഇയർ മുമ്പ് റബീസ് കാസർഗോഡുള്ള എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് അയച്ചിട്ട് ആ കാർഡ്ബോർഡ് പോലും ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ആ ഗിഫ്റ്റുകൾ അത്രയും എൻ്റെ കയ്യിലുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ്, എനിക്ക് വരുന്ന ഗിഫ്റ്റുകളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഒരിക്കലും ഞാൻ അതിനൊന്നും ചെയ്യില്ല, അത്ര ഒരു ഇതായിട്ടാണ് ഞാൻ വെക്കാറ് ഗിഫ്റ്റുകളെല്ലാം. ഇത് പൊട്ടിക്കാൻ അയ്യോ, നോക്കട്ടെ. രണ്ട് ഭാഗത്തുള്ളത് ഏകദേശം ഓക്കെ ആക്കി. ഇനി എൻ്റെ പേര് എടുത്തേക്കുന്നത് എന്തായാലും ഞാൻ വെട്ടി നശിപ്പിക്കുന്നില്ല, അതുകൊണ്ട് അതിനെന്തായാലും നേരെ ഒന്ന് ഇളക്കി മാറ്റാം. ഇവിടുന്ന് പറ്റുന്നില്ലേ? അപ്പോൾ വെട്ടി നശിപ്പിച്ചാലല്ലേ ഇളവുള്ളൂ. എന്തോ ആവട്ടെ, എന്തായാലും എന്താണ് ഭയങ്കര വലിയ കത്രിക എടുത്താൽ മതിയായിരുന്നു. ഇതിനുള്ള ബലം കാണൂല എന്ന് വിചാരിച്ചാൽ ഞാൻ ഈ ചെറിയ കത്രിക എടുത്തുകൊണ്ട് വന്നത്. പക്ഷെ ഇത് ഭയങ്കര കനം കേട്ടോ. എന്താണ് ഇതിനകത്തുനിന്ന് എനിക്ക് ഒരിതുമില്ല, കാരണം നല്ല കനം, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഭയങ്കര വേദനിക്കുന്നു ഈ ചെറിയ കത്രിക ആയതുകൊണ്ട്. ഭയങ്കരമായിട്ട് നല്ല പോലെ വെയിറ്റ് ഉണ്ട്. എന്താണെന്ന് ഞാൻ നോക്കട്ടെ. വാവ്, ഇതെന്താണിത്? അയ്യോ, ഞെരിഞ്ഞിരിക്കുവാണ് എന്തൊക്കെയോ. എന്തായാലും വലിയ കാര്യമായിട്ട് പൊതിഞ്ഞ് അയച്ചിട്ടുണ്ട്. ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. ഇതിനകത്ത് ഇനിയൊരു ചെറിയ ബോക്സും കൂടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ. അയ്യോ ഞാൻ എന്താ പറയുക, വെരി ഹാപ്പി എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഭയങ്കര ഹാപ്പി. അയ്യോ, എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു ഞാൻ ആ ഗിഫ്റ്റ് പൊതിഞ്ഞത് അതിൻ്റെ ഒരു കുറവ് അതിനുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഗിഫ്റ്റ് പൊതിഞ്ഞതിനകത്ത് എന്ത് കുറവാണ് ഉള്ളത്? ഇതിനേക്കാളും മനോഹരമായിട്ട് എങ്ങനെ ഗിഫ്റ്റ് പൊതിയാൻ പറ്റുക? ഞാനൊക്കെ കുറച്ച് നാൾ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ നിന്നത്, അവർ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പാട് കാണണം. അപ്പോൾ പിന്നെ അതൊക്കെ അപേക്ഷിച്ച്
ഇതൊക്കെ എന്താണ്? ഇങ്ങനെ എടുക്കാല്ലേ, ഇത് പൊട്ടിച്ചെടുക്കണ്ട. പാൻ അമേരിക്ക. ഇത് ഡ്രസ്സിൻ്റെതാണല്ലോ. അയ്യോ, ഡ്രസ്സ്. ഇതിനകത്ത് ഡ്രസ്സ്, ഷർട്ടാണ്. ഷർട്ടാണ്. താങ്ക് യു നിഖിൽ, താങ്ക് യു സോ മച്ച്. മീഡിയം സൈസ് ഞാൻ ഇടുന്ന അതേ സൈസ്. ഞാൻ സൈസ് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഷർട്ട്. ഓക്കെ, അടുത്തതെന്താ? ഓ, നല്ല രസമായിരിക്കും അല്ലേ? കൊള്ളാം. എന്തായാലും താങ്ക് യു സോ മച്ച്. എനിക്ക് എന്താ പറയണമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഫുൾ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അടുത്ത ഒരെണ്ണം കൂടി ഉണ്ട്. അതിനകത്ത് ഇതെന്താ കട്ടിയുള്ള സാധനം? അപ്പൊ ഇതിന്റെ കട്ടിയായിരിക്കും ഞാൻ കണ്ടത്. എന്തായാലും എന്തോ പൊട്ടുന്ന സാധനമാണെന്ന് തോന്നുന്നു. മറ്റേ കണ്ടില്ലേ, ഇതിനകത്ത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ ഇനി. കത്രിക എവിടെ? അയ്യോ, ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എന്താ പറയുക? എനിക്കൊന്നും പറയാനില്ല. കാരണം ഇത്രയ്ക്കും എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല എന്താ പറയേണ്ടത്, ഏതാ പറയേണ്ടതെന്നൊന്നും. കാരണം ഇതൊക്കെ കണ്ടു തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുവാണ്. അടുത്ത് ഇതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഇതിൻ്റെ കനമായിരിക്കും അപ്പം ഞാൻ കണ്ടത്. മേരി ക്രിസ്മസ് എന്ന് ഇതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട്. ഇതിനെ എടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഇത് ഇരുന്നതാ. അടിപൊളി. താജ്മഹൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് അടിപൊളി. അയ്യോ, എന്താ പറയുക. താങ്ക് യു സോ മച്ച്. അയ്യോ, അപ്പൊ ഇതിന് ഇത്ര കനം ഉണ്ടായിരുന്നോന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇത്രയ്ക്ക് കനം ഉള്ള ഒരു സാധനമായിരുന്നു ഇത്. അപ്പൊ ഇതിന്റെ കനമാണ് ഞാൻ നോക്കി. എന്താണിതെന്ന്. അയ്യോ, കണ്ടിട്ട് തന്നെ. ഇപ്പൊ എന്തായാലും എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, ഇങ്ങനെ എല്ലാം ചെയ്തതിനകത്ത് വേറൊന്നും ഇല്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഇനി എന്തൊക്കെയോ ഇതിനകത്ത്. മിഠായി ആണോ ഇത്? അല്ല, മിഠായി അല്ല, ഒരു ടെർമോക്കോൾ. അപ്പം എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വിലയായിട്ടുണ്ട് അതിന് എല്ലാത്തിനും കൂടി. ഞാനിതിനൊക്കെ പകരമായിട്ട് എന്താ കൊടുക്കുക എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഐ ആം വെരി ഹാപ്പി ടു റിസീവ് ഓൾ ഓഫ് ദിസ്. അപ്പം എന്തായാലും എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾക്കും ഇതുപോലെ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഗിഫ്റ്റ് അതോടൊപ്പം തന്നെ എന്താ ഷർട്ട് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി. എനിക്ക് വേറെ ഒന്നും പറയാനായിട്ടില്ല. ഭയങ്കര ഹാപ്പി. ഇനി ഞാൻ പുതിയൊരു വ്ളോഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ ആയിട്ട് വരാം. ഒന്നും എനിക്ക് പറയാനില്ല. അയ്യോ, താങ്ക് യു അഗെയിൻ. താങ്ക് യു സോ മച്ച്. ഇനി ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. നോക്കട്ടെ, ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇതിനടിയിൽ എന്തോ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചോട്ടെ. ക്യാമറ ചരിഞ്ഞു ഞാൻ എടുത്തപ്പോൾ. കത്ത് വല്ലോ ആണോ? അതൊന്നുമില്ല. ഞാൻ വിചാരിച്ചില്ല കത്ത് വല്ലോ ആയിരിക്കും. ഇനി ഇതിൻ്റെ ഇടയ്ക്കകത്തുമല്ല, പറയാൻ പറ്റില്ലേ എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന്. ഓക്കെ, ഒന്നുമില്ല, എല്ലാം ഫൈനലായിട്ടുണ്ട്. താങ്ക് യു, അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹവും എന്നും കൂടെ ഉണ്ടാവും. അത്ര എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് ഒക്കെ വന്ന് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷം. അത്രേ പറയേണ്ടുള്ളൂ. അപ്പോൾ അഗെയിൻ ഇനി വേറെ എന്തെങ്കിലും വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതുവരേക്കും
എല്ലാവരടുത്തും ഞാൻ ബൈ പറയുന്നു. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഈ ഗിഫ്റ്റ് തന്നതിന് എഗെയിൻ ഞാൻ ഒരുപാട് താങ്ക് യു പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുള്ളിക്കാരൻ്റെ ചാനൽ അറിയില്ല എന്നുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. N3 എൻ്റർടൈൻമെൻറ്റ് എന്നാണ് പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ പേര്. നാഗകനികയുടെ റിവ്യൂ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോയി കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കൂടെ നിൽക്കുക. ഞാൻ പുള്ളിക്കാരന് സപ്പോർട്ട് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രത്തോളം സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും വലിയൊരാളാണ് എനിക്ക് ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.